ബ്രസീലിയൻ സൂപ്പർ താരം നെയ്മർ PSG വിടുമെന്ന അഭ്യൂഹം ശക്തമാണിപ്പോൾ. ഈ സമ്മറിൽ ക്ലബിൽ നടത്താൻ ഉദ്ദേശിക്കുന്ന അഴിച്ചുപണികളുടെ ഭാഗമായാണ് നെയ്മറെ PSG ഒഴിവാക്കാൻ തയ്യാറെടുക്കുന്നത്. എന്നാൽ നെയ്മറെ മാത്രമല്ല, ടീമിലെ മറ്റൊരു സൂപ്പർ താരമായ ലിയണൽ മെസ്സിയെയും ഒഴിവാക്കുന്ന കാര്യം PSG പരിഗണിക്കുന്നുണ്ട് എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. സ്പാനിഷ് ജേർണലിസ്റ്റായ പെഡ്രോ മൊറാട്ടയുടെ റിപ്പോർട്ടുകൾ അനുസരിച്ച് ലൂയിസ് കാമ്പോസ്, ആന്റോറോ, ഹെൻറിക്കെ എന്നിവർ അടങ്ങുന്ന PSG പുതിയ സ്പോർട്ടിംഗ് മാനേജ്മെന്റ് ക്ലബിൽ വലിയ മാറ്റങ്ങൾക്കാണ് തയ്യാറെടുക്കുന്നത്. ടീമിൽ നിരവധി വമ്പൻ താരങ്ങളുടെ സാന്നിധ്യമുള്ളത് ഒഴിവാക്കി പുതിയ കളിക്കാരെ പാരീസിൽ എത്തിച്ച് എല്ലാ കിരീടങ്ങൾക്കും വേണ്ടി പൊരുതാൻ കഴിയുന്ന ഒരു കരുത്തുറ്റ സംഘമാക്കി മാറ്റാനാണ് PSG പദ്ധതി. ഇതേസമയം നെയ്മറെയും മെസ്സിയെയും ഒഴിവാക്കാൻ PSG വളരെ പ്രയാസമായിരിക്കുമെന്നും പെഡ്രോ മൊറാട്ട റിപ്പോർട്ട് ചെയ്യുന്നു. ഈ താരങ്ങളുടെ ഉയർന്ന പ്രതിഫലവും ഉയർന്ന കരാർ തുകയുമാണ് പ്രധാന പ്രതിസന്ധി. മെസ്സി, നെയ്മർ എന്നിവർ PSG വാങ്ങുന്ന ശമ്പളം മറ്റു ക്ലബ്ബുകൾക്ക് അത്ര പെട്ടെന്ന് നൽകുവാൻ കഴിയുക പ്രയാസമാണ്. ഇതിനാൽ തന്നെ ഇവർക്ക് വേണ്ടി മറ്റു ടീമുകളൊന്നും സജീവമായി രംഗത്തില്ല. പക്ഷേ രണ്ടു താരങ്ങൾക്കും ക്ലബ്ബ് വിടാൻ ആഗ്രഹമുണ്ടെന്നും മൊറാട്ട പറയുന്നു. കഴിഞ്ഞ സമ്മറിൽ മെസ്സി കൂടി എത്തിയതോടെ യൂറോപ്പിലെ ഏറ്റവും കരുത്തുറ്റ സംഘമായി PSG മാറും എന്ന പ്രതീക്ഷയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഫ്രഞ്ച് ലീഗിൽ മാത്രമാണ് PSG കിരീടം സ്വന്തമാക്കാൻ കഴിഞ്ഞത്. ഇതിനു പുറമെ സൂപ്പർ താരങ്ങളെ കൃത്യമായി കൈകാര്യം ചെയ്യാൻ പരിശീലകൻ മൗറിസിയോ പൊച്ചറ്റിനോയ്ക്ക് കഴിഞ്ഞില്ല എന്ന റിപ്പോർട്ടുകളും ശക്തമായിരുന്നു. ഇതുകൊണ്ട് തന്നെ പൊച്ചറ്റിനോയെയും പുറത്താക്കാനുള്ള നീക്കത്തിലാണ് PSG. തുടർന്നും ഇത്തരം സാഹചര്യങ്ങൾ ടീമിൽ ഉണ്ടാകുന്ന സാഹചര്യം ഒഴിവാക്കാനാണ് സൂപ്പർ താരങ്ങളെയും പരിശീലകനെയും PSG ഒഴിവാക്കാൻ സജീവമായി പരിഗണിക്കുന്നതെന്നും മൊറാട്ട റിപ്പോർട്ട് ചെയ്യുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങൾക്ക് സ്പോർട്സ് കഫേ സബ്സ്ക്രൈബ് ചെയ്യുക.